അപ്പോൾ നമ്മൾ ഈ കോറയിൽ നിന്ന് പിടിച്ച മീനൊക്കെ കണ്ടേ, ഇതാണ് നമ്മൾ ഇന്ന് പിടിച്ച മീൻ. ഞാൻ പുറത്തെടുത്ത് കഴിഞ്ഞാൽ തുള്ളിക്കളിയും. വലിയ സിലോപ്പ് ഒരു കൈൻ്റെ എത്ര വേണം. ഇന്നൊരു വരാലും കിട്ടും. വരാൽ ഈ സൈഡിലുണ്ട്. ഇപ്പോൾ അടച്ചിട്ട് വരാൽ നമ്മൾ വളർത്താൻ പോക്കാണ്, നാടൻ വരാലാണ്. അപ്പോൾ ഇന്നത്തെ വീട് ഇത്രയൊക്കെ ഉള്ളൂ. ഇതാ ഇവിടെ കുറേ വരാൽ പ്രസവിച്ചിട്ടുണ്ട്. അങ്ങൊരു വരാൽ നിൽക്കുന്നുണ്ട്. ഇത് അങ്ങ് കാണുന്നില്ലേ, അത് കണ്ടോ, ഒരു വര പോലോ, അത് വരാലാണ്. നമുക്ക് കിട്ടൂല എന്തായാലും, അത് അതിന് കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ബൈ.